ഇതെന്താ ഇങ്ങനെ നനഞ്ഞൊലിച്ച്? എന്താ? എന്തു പറ്റി? നീ ആരാണ്? ഞാനോ? അതെ, നീ അഞ്ജലിയോ ഗീതയോ? അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? പറയടി, നീ അഞ്ജലിയോ ഗീതയോ? അഞ്ജലി അല്ല, ഗീതയാണ് നീ. അഞ്ജലിയുടെ മുഖം മൂടിയിട്ട് നടക്കുന്ന യക്ഷി. ചതുക്കിയായിരുന്നു നീ എന്നെ. ഇത് നിന്റെ അല്ല, എന്റെ അഞ്ജലിയുടേതാണ്. എന്റെ ഹൃദയം ഞാൻ അവൾക്ക് കൊടുത്തതാ. കള്ളിയാണ് നീ. എല്ലാം പുറത്തായി. ഇനി നിന്റെ നുണകൾ ആരും വിശ്വസിക്കില്ല. നിന്റെ അമ്മ കെട്ടിയുണ്ടാക്കിയ ശവകുടീരത്തിൽ അഞ്ജലിയുടെ പേര് ഞാൻ കണ്ടു. ഒന്നല്ല, ഒരുപാട് കൊലപാതകങ്ങൾ നീ ചെയ്തു. അറക്കൽ തറവാട്ടിലെ പേയും പിശാചുമൊക്കെ നീയാണ്. എന്റെ അഞ്ജലി മരിച്ചതല്ല, നീ കൊന്നതാണ്. അല്ലടി? അതെ, ഞാൻ കൊന്നതാണ്. എന്തിനാണ് എന്നോട് ചോദിക്ക? നിന്നോടുള്ള സ്നേഹം മൂത്ത് ഭ്രാന്തായപ്പോ ഞാൻ അവളെ കൊന്നു. You bloody cheat! അവസാനിച്ചുവല്ല. ഇവിടെ ഈ നിമിഷം എനിക്കിനി നിന്നെ വേണ്ട. ഇല്ല, തിരിച്ചു വരും. നീ ചെയ്ത ദ്രോഹങ്ങളെല്ലാം എല്ലാവരെയും അറിയിച്ചിട്ട് അതിനുള്ള ശിക്ഷ വാങ്ങിത്തരാൻ ഞാൻ പരിപാടി. Please don't hate me. വെറുക്കരുതെന്നെ. ഞാൻ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. മനസ്സ് നിറഞ്ഞ് നിന്നെ സ്നേഹിച്ചെന്നൊരു തെറ്റ് മാത്രം. സഹിക്കാൻ കഴിഞ്ഞില്ലേനു എനിക്ക്. നിനക്ക് എന്നെ വേണ്ട, അഞ്ജലിയെ മതിയെന്ന് അറിഞ്ഞപ്പോ ഒട്ടിപ്പോയി ഞാൻ. കൊഞ്ചും ചിരിച്ചും ആടിയും പാടിയും എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കായിരുന്നു നീ അവനെ. അല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തു. മയക്കെടുത്തതാ നീ അവനെ. സമ്മതിക്കില്ല ഞാൻ ഈ വിവാഹത്തിന്. സമ്മതിക്കില്ല നീയും അവനെ കൂടെ സുഖമായി ജീവിക്കാൻ. നീ വെറുതെ എന്നെ കുറ്റപ്പെടുത്തരുത്. അനൂപിന് എന്നോടായിരുന്നു ഇഷ്ടം. നീ തെറ്റിദ്ധരിച്ചതാ. അതുകൊണ്ടല്ലേ അനൂപ് ഇതെന്നെ അണിയിച്ചത്. നിന്നോടായിരുന്നു സ്നേഹമെങ്കിൽ ഇത് നിനക്ക് തരില്ലായിരുന്നു. അവന്റെ ഒടുക്കലത്തെ ഒരു ഇഷ്ടം. അവനെ എനിക്ക് വേണം. ശരി, അഞ്ജലി, അഞ്ജലി, മോളെ, മോളെ, അഞ്ജലി, അഞ്ജലി, മോളെ, പോയി പോയി. അഞ്ജലി, ഒക്കെ കൊന്നു അല്ലേടി ദ്രോഹി. അങ്ങനെ വിളിക്കരുത്. തന്നെ അറിയാതെ സംഭവിച്ചു പോയതാ. മാപ്പ് തരണം എനിക്ക്. എല്ലാരും എന്നോട് ക്ഷമിച്ചു, എന്റെ അമ്മ പോലും. ആരോരും അറിയാതെ കുഴിച്ചിട്ടു ഞാൻ ആ പഴയ ശവക്കോട്ടയിൽ. കടലൊഴുക്കിപ്പെട്ടു പോയതാന്ന് പോലീസിനോടൊരു കള്ളവും പറഞ്ഞു.
പക്ഷേ അന്നാമ്മ കൊച്ചമ്മ വാ തുറന്ന് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഉള്ള ഒരെണ്ണവും കൂടെ ഇല്ലാതാവും. പിന്നീട് അനൂപ് ഇവിടെ അഞ്ജലിയെ വിളിച്ചപ്പോൾ നിന്റെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ അഞ്ജലിയായി മാറി. പക്ഷേ എനിക്കും തമ്പിച്ചായനും മാത്രം അറിയാവുന്നൊരു രഹസ്യം അത് നീ ഇങ്ങനെ അറിഞ്ഞു. എനിക്കറിയാം. അവള് തന്നെ എന്നോടുള്ള പക പോക്കാനായിട്ട് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കിയ ആ യക്ഷി അമ്മ എന്നോട് പറഞ്ഞു അവളിവിടെ ഉണ്ടെന്ന്. അഞ്ജലി ഇപ്പോഴും ഇവിടെയുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അവളെ ഇവിടെ. ആ ആത്മാവ് ഒരു ദിവസം ഈ സത്യം പുറത്തു കൊണ്ടുവരും. ഈ ചതിക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. ആരെതിർത്താലും ഈ വിവാഹം നടക്കും. ആത്മാവ് മണ്ണാങ്കട്ടൊക്കെ ഇവിടെയല്ലേ. ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. ഞങ്ങളുടെ വിവാഹം ബോംബെയിൽ വെച്ച് തന്നെ നടക്കും. മോളെ അരുത് മോളെ. ഇല്ല, ദ്രോഹവാ. നീ അത് ചെയ്യരുത്. എല്ലാം നിനക്ക് വേണ്ടി ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഇത്രയും കാലം നീ മനസ്സ് തുറന്ന് സ്നേഹിച്ചില്ലേ എന്നെ? അതേ അഞ്ജലിയാണെന്ന് കരുതി നിനക്ക് വേണമെങ്കിൽ ഇനി എന്നെ സ്വീകരിച്ചൂടെ? എന്റെ അഞ്ജലിയുടെ ചോര കുടിച്ച പിശാചാണ് നീ. നിന്നെ എനിക്ക് വേണ്ട. വേണ്ടല്ലേ? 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 പിന്നെ ആരെയാണ് നിനക്ക് വേണ്ടേ? ചത്തു തോലഞ്ഞ് മണ്ണടിഞ്ഞ ശവത്തിനെയോ? കിട്ടില്ല. ഇനി ഒരിക്കലും നിനക്ക് അവളെ കിട്ടില്ല. നിനക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ഞാൻ. ഒന്നുകിൽ നീ എന്റേതാവണം, ഇല്ലെങ്കിൽ നീ ചാവണം. ഞാനില്ലാതെ ഒരു ജീവിതം ഇനി നിനക്കുണ്ടാവില്ല. നമ്മുടെ വിവാഹരാത്രി നിനക്ക് സമ്മാനിക്കാനായി ഞാൻ വാങ്ങി സൂക്ഷിച്ചതായത് യുവർ ഫേവറേറ്റ് ഡ്രിങ്ക്. നിനക്കിനി എന്നെ വേണ്ടല്ലോ, എനിക്കും ഇനി എന്നെ വേണ്ട. ഒരുമിച്ച് ജീവിക്കാമെന്ന് ആഗ്രഹിച്ചു, നടക്കില്ലെന്ന് നീ തീരുമാനിച്ചു. എങ്കിൽ ഒരുമിച്ച് മരിക്കാം. ആ തീരുമാനം എന്റേതാണ്. എന്താ ചെയ്യുന്നേ? എല്ലാം ഇവിടെ അവസാനിക്കട്ടെ. കത്തിച്ചാമ്പലാവട്ടെ.
ക്ഷമിക്കണമെന്നാണ് ഞാൻ പറയേണ്ടത്. ഞങ്ങൾക്കും അതേ പറയാനുള്ളൂ. അതൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ ആവും അവസാനമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്. ദൈവം വിധിച്ചത് ആർക്കും തടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ശരിയാണ്. ഞാൻ വരട്ടെ സാർ. താങ്ക് യു. മൊയിലാളി, കയ്യിലിപ്പോൾ പൂത്ത കാശല്ലേ? അതൊക്കെ വെറുതെ കള്ളുകുടിച്ച് കളയാതെ മര്യാദയ്ക്ക് വീടും കുടുംബവും നടത്താൻ നോക്ക്. മിടുക്കിയ ഇവള് പഠിച്ചു വല്ല സിവിൽ സർവീസ് എഴുതാൻ നോക്കണം. പോലീസ് അയവൊക്കെ പറ്റിയ പണി CID ആയിട്ട് കലക്കും. ഞാൻ ഇതുവരെ വിളിച്ച തെറികളൊക്കെ തിരിച്ചെടുത്തു. ഓ